നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 3 യുടെ അണിയറയിൽ അന്തർനാടകങ്ങൾ തുറന്നു നടന്ന മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അനീഷാണ്. ഇന്ന് എപ്പിസോഡ് 46 ആണ്. അപ്പൊ ഇന്ന് ഭയങ്കര വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല, എങ്കിലും പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, ഭാഗ്യലക്ഷ്മിയുടെ സ്ട്രാറ്റജി ഏകദേശം വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആള് എലിമിനേഷനിൽ വന്നതിന് ശേഷം, നോമിനേഷനിൽ വന്നതിന് ശേഷം പുതിയൊരു തന്ത്രം ഇറക്കുന്നുണ്ട്. ആ തന്ത്രം ഭാഗികമായിട്ട് വർക്കൗട്ട് ആയി തുടങ്ങിയിട്ടുണ്ട്. അതിൽ പ്രമുഖരായ പല ആളുകളും വന്ന് വീണിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം ഇനി വരുന്ന എപ്പിസോഡില് ഇത് കണ്ടിന്യൂ ചെയ്താൽ ഭാഗ്യലക്ഷ്മി തീർച്ചയായിട്ടും വോട്ട് മേടിച്ച് വോട്ട് നേടി മുന്നേറി എലിമിനേഷനിൽ നിന്ന് രക്ഷപ്പെടുകയും ഇപ്പൊ ഇതിൽ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള സന്ധ്യ ഔട്ട് ആവുകയും ചെയ്യും. അപ്പൊ അതിലേക്ക് നമുക്ക് ഡിസ്കഷനിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, മണിക്കുട്ടൻ സൂര്യ പ്രണയത്തിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അപ്പം അതായത് മണിക്കുട്ടൻ, നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു, മണിക്കുട്ടൻ സൂര്യയെ ഹേർട്ട് ചെയ്യേണ്ടെന്നുള്ള നിലയ്ക്കാണ് പ്രണയം സ്ട്രാറ്റജി നിരസിക്കാതിരുന്നത്. തന്നെ ബാധിക്കുമോ, പുറത്തു വന്നു കഴിയുമ്പോഴത്തേക്ക് ആ സ്ട്രാറ്റജി തന്നെ നെഗറ്റീവായിട്ട് ബാധിക്കുമോ, ആളുകൾ എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് മണിക്കുട്ടൻ അത് നിരസിക്കുന്ന, അത് നോ എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് വരാതിരുന്നത്. അപ്പൊ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നടന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. അപ്പൊ ഒന്നാമത്തെ കാര്യം ഭാഗ്യലക്ഷ്മിയാണ്. അപ്പൊ ഈ ഗെയിം, ഭാഗ്യലക്ഷ്മിയെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ ഗെയിമിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാല്, ഒന്ന്, ഫിസിക്കൽ ടാസ്കുകൾ നമ്മൾ ഫിസിക്കലി തന്നെ നേരിടണം. രണ്ടാമത്, ഇതിനകത്ത് നടക്കുന്ന ഇമോഷണൽ സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ ഇമോഷണൽ അറ്റാക്സ് അല്ലെങ്കിൽ എന്താ പറയാ, നമ്മളെ മാനസികമായിട്ട് തകർക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ മാനസികമായിട്ട് തകർക്കാൻ പറ്റുന്ന ഓരോ അവസരങ്ങളും വിജയകരമായിട്ട് ഉപയോഗിക്കുന്ന മത്സരാർത്ഥിയാണ് ഇതിൽ ഫൈനൽ ഫൈവില് വരുന്നതും കിരീടം ചൂടുന്നതും. അപ്പൊ ഈ ഇമോഷണൽ സ്ട്രാറ്റജികളെയൊക്കെ അതിജീവിച്ച് മുന്നേറാൻ, തന്ത്രപരമായിട്ട് മുന്നേറാൻ പറ്റുന്നവർ, അതായത് പേഴ്സണലി ഉള്ള ഹർട്ടുകളൊന്നും ഹർട്ടുകളല്ല, അതും ഗെയിമിന്റെ പാർട്ടാണെന്ന് മാത്രം മനസ്സിലാക്കാൻ സാധിക്കുന്നവർ മാത്രമേ ഈ ഗെയിമിൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പം പലരും തനിക്കെതിരെ വരുന്ന പരാമർശങ്ങളെ പല സമയത്തും വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുകയും അതിന്റെ പേരിൽ വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും എടുത്തു പറയുന്ന ഒരു വ്യക്തിയാണ് ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആള് ആ ഹൗസിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആളാണ്. പക്ഷേ സ്ട്രാറ്റജിക്കലി നല്ല ബുദ്ധിയുള്ള, നല്ല ഗെയിം സ്പിരിറ്റ് ഉള്ള, നല്ല രീതിയിൽ ഈ സ്ട്രാറ്റജികളും മെന്റൽ അറ്റാക്കുകളും ഒക്കെ മനസ്സിലാവുന്ന ഒരു വ്യക്തിയാണ് ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മി ഒരിക്കലും നമുക്ക് വില കുറച്ച് കാണാൻ പറ്റില്ല. പക്ഷേ ഭാഗ്യലക്ഷ്മി ഈ വരുന്ന, തനിക്കെതിരെ വരുന്ന മെന്റൽ അറ്റാക്കുകൾ അല്ലെങ്കിൽ ഇമോഷണൽ അറ്റാക്കുകൾ നേരിടുന്ന രീതിയാണ് നമ്മൾ വിമർശിക്കുന്നത്. തീർച്ചയായിട്ടും അവര് ആ മെന്റൽ അറ്റാക്സ് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള അറ്റാക്കുകളെ നേരിടുന്ന രീതി എന്ന് പറയുന്നത് നിരാഹാരം കിടക്കുക, മറ്റുള്ളവർ തനിക്കെതിരെ പരാമർശിക്കുന്ന സജന ഫിറോസിനെതിരെ സംസാരിക്കുക. അപ്പം ഫിറോസിന്റെ ചില പ്രവർത്തികൾ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. ഫിറോസ് ചില സമയത്ത് വാ പോയ കൂടാലി പോലെ ഒരുപാട് കാര്യങ്ങൾ തുറന്ന് അടിക്കുന്നുണ്ട്. അത് ഒരു പ്രാവശ്യം ബിഗ് ബോസ് മാസ്ക് കൊടുക്കുകയും ചെയ്ത ചില എക്സ്റ്റെൻഡിൽ നമുക്ക് ഫിറോസ് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുക തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ പറയേണ്ട കാര്യം ഫിറോസ് ഒരിക്കലും മാറുമെന്ന് പറയാറില്ല എന്നുള്ള ഹൈലൈറ്റ് കൊണ്ടാണ് നമുക്ക് ഒരു റിവ്യൂവർ എന്നുള്ള നിലയ്ക്ക് ഫിറോസിനോടൊരു ഒരു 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 അറ്റാച്ച്മെന്റ് തോന്നുന്നത്, അല്ലെങ്കിൽ ഫിറോസിന്റെ കാര്യങ്ങൾ നമ്മൾ ഒരു അനുകൂലമായ സമീപനത്തിൽ കാണുന്നതും. അപ്പം ഫിറോസിനെ സംബന്ധിച്ച് ഫിറോസ് ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ട്, അത് പ്രേക്ഷകർ കാണുന്നുണ്ട്, വേറെ എങ്ങും ഇരുന്ന ആൾ പറയുന്നില്ല. ഭാഗ്യലക്ഷ്മിയോട് പറയാനുള്ള കാര്യം നേരെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. എന്നാൽ ഭാഗ്യലക്ഷ്മി ആ സമയത്ത് മൗനം പാലിക്കുകയും അല്ലെങ്കിൽ ചെറുതായിട്ട് എതിർക്കാൻ ശ്രമിച്ചതിന് ശേഷം പരാജയപ്പെടുകയും വീണ്ടും ഏതെങ്കിലും കോർണറുകളിൽ പോയിരുന്നതിന് ശേഷം വഴക്കുണ്ടാക്കി, അല്ലെങ്കിൽ ഏതെങ്കിലും കോർണറുകളിൽ പോയിരുന്നിട്ടും പലരോടായിട്ട് തന്റെ ബുദ്ധിമുട്ട് പറയുകയും ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഒരു സംശയം തോന്നും, അവര് റെസിസ്റ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഇല്ലാത്ത ഒരു കാൻഡിഡേറ്റ് ആണ്. അങ്ങനെയല്ല ഒരിക്കലും. ഭാഗ്യലക്ഷ്മിയുടെ കഴിഞ്ഞ എപ്പിസോഡുകൾ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, ദുർബലരായിട്ടുള്ളവരെ നല്ല രീതിയിൽ നോമിനേറ്റ് ചെയ്യാനും അവരെ എലിമിനേറ്റ് ചെയ്യുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് ഭാഗ്യലക്ഷ്മി. അപ്പൊ ഇമോഷണൽ അറ്റാക്ക് എന്താണെന്ന് നന്നായിട്ട് വ്യക്തമായിട്ട് അറിയാവുന്നതും അത് മനസ്സിലാക്കി തന്നെ കളിക്കുന്നതുമായിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ഭാഗ്യലക്ഷ്മി ഈ കാണിക്കുന്നതെല്ലാം തന്ത്രത്തിന്റെ ഭാഗമാണ് എന്ന് വേണം ഒരു റിവ്യൂ ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും നിങ്ങൾ ഇത് കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഭാഗ്യലക്ഷ്മി അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും തീർച്ചയായിട്ടും ഒരുപാട് പേരുണ്ടാവും. അപ്പം ജെനുവിൻ ആണെന്ന് പറയുന്നവരുണ്ടാവും, സ്ട്രാറ്റജി ആണെന്ന് പറയുന്നവരുണ്ടാവും. ഞാൻ അവർ ഒരിക്കലും അവരുടെ ക്യാരക്ടറിനെ അല്ല പറയാം, ഇറ്റ് ഈസ് എ സ്ട്രാറ്റജി. ആ സ്ട്രാറ്റജി ആണ് നമ്മൾ പറയുന്നത്. അപ്പൊ പിന്നെ നിരാഹാരം കിടക്കലും അല്ലെങ്കിൽ മറ്റുള്ളവരെ മാറിയിരുന്ന് വിമർശിക്കലും അവരുടെ ഗെയിമിന്റെ തന്ത്രമാണ്. പക്ഷെ മറ്റുള്ളവരെ ബാധിക്കാത്ത രീതിയിൽ ഗെയിം കളിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിലൊരു ഗ്രൂപ്പിസം തുടങ്ങി വെച്ചത് ഭാഗ്യലക്ഷ്മിയും കിടലും ഫിറോസും കൂടെയാണ്. അത് ഈ സമയമായപ്പോൾ അവരെ തിരിച്ചടിച്ചു എന്ന് വേണം കരുതാൻ. ഇപ്പം പുതിയൊരു സ്ട്രാറ്റജിയാണ്, അതാണ് ഫെമിനിസം എന്ന് പറയുന്ന സ്ട്രാറ്റജി. ഒരിക്കലും സ്ത്രീകൾക്കെതിരെ, ഒരു സ്ത്രീയായ എന്നെ അപമാനിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഒരു സ്ത്രീയായ സന്ധി അപമാനിക്കാൻ ശ്രമിച്ചു, സ്ത്രീയായ ഡിംബലിനെതിരെ സംസാരിക്കുന്നു, ഇങ്ങനെയുള്ള ഒരു സ്ത്രീ മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഭാഗ്യലക്ഷ്മി ആ ഹൗസിനുള്ളിൽ മാറുന്നുണ്ട്. അപ്പൊ ഒരിക്കലും നമ്മൾ സ്ത്രീ മുന്നേറ്റങ്ങൾക്ക് എതിരായിട്ട് സംസാരിക്കുന്ന ഒരു ഒരു കാര്യമല്ല നമ്മൾ പറയുന്നത്. പക്ഷേ
ആ ഹൗസിനുള്ളിൽ ബിഗ് ബോസ് എടുത്തു പറഞ്ഞിട്ടുണ്ട് അവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ പ്രായവ്യത്യാസം കുട്ടിയെന്നോ വാർദ്ധക്യം ഉള്ള ഒരാളെന്നോ യാതൊരു ഡിസ്ക്രിമിനേഷനും ഇല്ല, എല്ലാവരും തുല്യരാണ്, കണ്ടസ്റ്റൻസ് മാത്രമാണ്. 14 പേരല്ലേ, 15 പേരുണ്ടെങ്കിൽ 15 പേരും മത്സരാർത്ഥികൾ മാത്രമാണ്. അതിൽ ഇന്നയാള് വീക്ക്, ഇന്നയാള് എന്താണ് സ്ട്രോങ് എന്ന് പറഞ്ഞിട്ടൊരു രീതിയില്ല. അപ്പൊ പക്ഷേ ഭാഗ്യലക്ഷ്മി അവിടെ ഒരു ഫെമിനിസം രീതിയിൽ കാര്യങ്ങൾ വളച്ചൊടിച്ച് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് ഈ കഴിഞ്ഞ 1, 2, 3 എപ്പിസോഡുകളിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്താ പറയുക, നമുക്കൊരു നിർഭാഗ്യവശാൽ ഡിംബല് പോലും ആ ഒരു ഗെയിമിന്റെ ഭാഗമായി പോകുന്ന ദയനീയമായ കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഡിംബലിന്റെ നിലനിൽപ്പും ഇത് അപകടത്തിലേക്ക് എത്തിക്കും. കാരണം വ്യക്തമായിട്ട് സ്ട്രാറ്റജി ഉള്ള ഒരാളാണ് ഡിംബല്, വ്യക്തമായിട്ട് കാഴ്ചപ്പാടുള്ള ആളാണ് അപ്പൊ തീർച്ചയായിട്ടും ഇത് ഡിംബലിനെ ദോഷമായിട്ട് ബാധിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പൊ ഭാഗ്യലക്ഷ്മിയെ സംബന്ധിച്ച് സന്ധ്യയേക്കാൾ മുന്നിൽ നിൽക്കുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തിന്റെ പുറത്താണ്, അല്ലെങ്കിൽ സൂര്യയേക്കാൾ മുന്നിൽ നിൽക്കുക, എലിമിനേഷനിൽ ഒരു കാരണവശാലും താൻ പുറത്തു പോകരുത്, അതിനു വേണ്ടിയിട്ട് സഹതാപമെങ്കിൽ സഹതാപം, അത് പ്രേക്ഷകരിൽ നിന്ന് കണ്ണുനീരായിട്ടും സ്ട്രാറ്റജിയായിട്ട് ഹൗസിനുള്ളിൽ നിന്നുമൊക്കെ അത് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു ഇമോഷണൽ സ്ട്രാറ്റജി വർക്ക് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അടുത്ത നോമിനേഷനിൽ ഈ എലിമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ട് അടുത്ത നോമിനേഷനിൽ വരാതെ വീണ്ടും പഴയതുപോലെ തന്നെ എന്താണ് ഹൈഡ് ആൻഡ് സീക്ക് എന്നുള്ള നിലയ്ക്ക് പോകാം എന്നുള്ളതാണ് ഭാഗ്യലക്ഷ്മി ഉദ്ദേശിക്കുന്ന ഒരു സ്ട്രാറ്റജി. ഇനി വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത് സൂര്യയുടെ സ്ട്രാറ്റജിയാണ്. അപ്പൊ സൂര്യ പല പ്രാവശ്യമായിട്ട് കിഡിലിൻ ഫിറോസും അല്ലെങ്കിൽ പോളിഫിറോസും ഒക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, സൂര്യ എന്ന് പറയുന്ന വ്യക്തി ഞങ്ങൾ അറിയുന്ന സൂര്യ ഈ സൂര്യയല്ല, വളരെ സ്ട്രോങ് ആണ്, വളരെ ആർജവമുള്ള കുട്ടിയാണ്, പ്രതികരണ ശേഷിയുള്ള കുട്ടിയാണ്, ഒരിക്കലും ഇവിടെ നിൽക്കുന്നത് പോലെ ഒരു അയ്യോഭാവം കുട്ടിയല്ല എന്ന് പല സമയത്തായിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പം വളരെ നിഷ്കളങ്കയായ, എന്തിനും ചെറിയ രീതിയിലുള്ള ഇമോഷണൽ അറ്റാക്സിനെ പോലും അതിജീവിക്കാൻ ശേഷിയില്ലാതെ തളർന്നു വരുന്ന സൂര്യയാണ് നമ്മൾ ഓരോരുത്തരും കാണുന്നത്. പക്ഷേ ഇതൊരു ഗെയിമിന്റെ സ്ട്രാറ്റജിയാണ് എന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡിൽ കറക്റ്റായിട്ട് റിവീൽ ആവുന്നുണ്ട്. കാരണം മണിക്കുട്ടൻ തന്നെ, മണിക്കുട്ടനെതിരെ നടക്കുന്ന ഒരു പ്രേമ നാടകം അല്ലെ, മണിക്കുട്ടൻ തനിക്കെതിരെ ഈ പ്രേമ നാടകം ബാധിക്കും എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ടാണ് സൂര്യക്കെതിരെ സംസാരിക്കുന്നത്, അല്ലെ എനിക്ക് താല്പര്യമില്ല സൂര്യ എന്ന് പറയാൻ നിൽക്കാത്തത് മണിക്കുട്ടൻ അതുകൊണ്ടാണ്. മണിക്കുട്ടൻ ഒരു പ്രാവശ്യം ഹിന്റ് കൊടുത്തിട്ടുണ്ട് എനിക്ക് നമുക്ക് ഇത് ഈ പ്രേമം ഇതിനുള്ളിൽ വെച്ച് സംസാരിക്കണ്ട, പുറത്ത് വന്നതിന് ശേഷം നമുക്ക് രണ്ടുപേർക്ക് ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം ശരിക്കും അത് സ്ട്രാറ്റജി അല്ല എന്നുണ്ടെങ്കിൽ സൂര്യ അത് അവിടെ ഉപേക്ഷിക്കേണ്ട ആളാണ്. പക്ഷേ സൂര്യക്ക് മനസ്സിലായി വോട്ട് കിട്ടുന്നുണ്ട്, മണിക്കുട്ടനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മണിക്കുട്ടനെയും സൂര്യയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും ഈ ഒരു കാരണം കൊണ്ട്. അപ്പോൾ എലിമിനേഷനിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു രീതിയാണ്. അപ്പൊ സൂര്യയുടെ ഈ ജനുവിന് ഇഷ്ടമല്ല എന്നുള്ളത് നമ്മൾ ആ കഴിഞ്ഞ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം സൂര്യ നോമിനേഷന് വരാത്ത സമയത്ത് ഈ ഇഷ്ടം നിലനിൽക്കുന്നുണ്ടായിരുന്നില്ല. ഇനി വേറൊരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ മണിക്കുട്ടൻ പറയുന്നുണ്ട് തമിഴിലെ ബിഗ് ബോസിലെ ഓവിയ എന്ന് പറഞ്ഞൊരു കാൻഡിഡേറ്റിന്റെ അതേ സ്ട്രാറ്റജി തന്നെയാണ്, കാരണം എന്നെ തിരിച്ച് സ്നേഹിക്കുന്നില്ല എന്ന് പല പ്രാവശ്യം പറയുമ്പോൾ മണിക്കുട്ടൻ ഡിഗ്രേഡ് ആവുകയും സൂര്യയോട് നമുക്കൊരു സിമ്പതി തോന്നുകയും ചെയ്യും. അതിനുശേഷം കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ 2-ൽ അല്ലെങ്കിൽ തമിഴ് ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ് പ്രേമം നിരസിച്ചതിന്റെ ഭാഗമായിട്ട് പൂളിൽ ചടന്ന ഒരു സംഭവം എന്ന് മണിക്കുട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സ്ട്രാറ്റജി എടുത്താൽ മണിക്കുട്ടൻ തീർത്തും മണിക്കുട്ടനെ ദോഷകരമായിട്ട് ബാധിക്കും എന്ന് തിരിച്ചറിയുന്ന മണിക്കുട്ടൻ ഈ സ്ട്രാറ്റജി എനിക്ക് താല്പര്യമില്ല എന്നുള്ള നിരക്ക് തന്നെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ സൂര്യ വിടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സൂര്യ വീണ്ടും പറയുന്നുണ്ട് എനിക്ക് മണിക്കുട്ടനെ ഇഷ്ടമാണ്, സ്നേഹമല്ല സൗഹൃദമല്ല എനിക്ക് പ്രണയമാണ് എന്ന് തുറന്നു പറയുന്നുണ്ട്. പക്ഷെ ഇത് നമുക്ക് പ്രേക്ഷകരെ സംബന്ധിച്ചൊരു നിർമ്മലമായ സ്നേഹം എന്നുള്ളതിനേക്കാൾ എന്താണ് ഒരു ഇറിറ്റേറ്റിംഗ് സ്നേഹമായിട്ട് മാറുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ബിഗ് ബോസിൽ സംഭവിച്ചത്. പിന്നെ പോളിഫിറോസ് ചെറുതായിട്ട് സന്ധ്യ ചൊറിയുന്നുണ്ട്, ചെറുതായിട്ടൊന്നല്ല നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട്. അപ്പൊ ഇമോഷണലി തകർത്ത് മറ്റുള്ളവരെ എന്താണ് മെന്റലി അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് ഫിറോസ് ഖാന്റെ അല്ലെങ്കിൽ പോളിഫിറോസിന്റെ ഒരു സ്ട്രാറ്റജിയാണ്. അത് നമ്മൾ എല്ലാ ദിവസവും കാണുന്നതുകൊണ്ട് ലാസ്റ്റ് ആള് പറയാനുള്ളത് പറഞ്ഞതിന് ശേഷം അത് തമാശ മൂടിലേക്ക് കൊണ്ടുവരും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഒരു റിവ്യൂവർ എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്തെങ്കിലും എനിക്ക് പറയാൻ പറ്റുമ്പം പറയുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാല് ഫിറോസ് ഖാൻ വയലന്റ് ആകുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ പോളിഫിറോസ് വയലന്റ് ആകുന്ന ഒരു സമയത്ത് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കണ്ടന്റുകൾ ഉണ്ട് എന്ന് പറഞ്ഞ വീഡിയോ ചെയ്യാൻ പോലും പറ്റാറുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം സൈലന്റ് ആണ്. അപ്പം തീർച്ചയായിട്ടും നല്ലൊരു എപ്പിസോഡ് എന്ന് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അപ്പൊ കാണാത്തവർ തീർച്ചയായിട്ടും പോയിട്ട് കാണുക ഹോട്ട്സ്റ്റാറിൽ, വോട്ട് ചെയ്യാത്തവർ തീർച്ചയായിട്ടും വോട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിമർശിക്കാം, ഡിസ്ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ വിമർശനങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം, ഞാൻ എല്ലാ കമൻസിനും മറുപടി തരുന്നതായിരിക്കും. അപ്പം അടുത്തൊരു പുതിയ വിഷയമായിട്ട് കണ്ടുമുട്ടുന്നവരെ, ബൈ ഗൈസ്.